വെണ്ടയ്ക്ക പച്ചടി. വെണ്ടയ്ക്ക രണ്ടെണ്ണം കഴുകി വെള്ളം തോർന്നതിന് ശേഷം വട്ടത്തിലരിഞ്ഞത്, ചെറുതായിട്ട് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത്. അതിൽ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പുരട്ടി മാറ്റി വയ്ക്കും. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ആ എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കുക. രണ്ട് വറ്റൽമുളക് ചെറുതായി മുറിച്ചതും ഇട്ടു അതിനെ കറിവേപ്പിലേ ഇടുക. അതിനുശേഷം പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കനം കുറച്ചരിഞ്ഞത്, ഇഞ്ചിയും ഒരു കഷ്ണം, പച്ചമുളക് രണ്ടെണ്ണം ചെറുത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ചീകി അരിഞ്ഞത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് നല്ലവണ്ണം വഴരുമ്പോൾ അതോടൊപ്പം വെണ്ടയ്ക്കായും ചേർത്ത് നമ്മൾ ഒരു കപ്പ് തൈര്, കട്ട തൈര്, ഉടച്ചത് വെള്ളവും ചേർക്കണ്ട, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അവിടെ ഒരു നുള്ള ഉപ്പ് മതി, ഒരു അതിനൊക്കെ വറുത്ത വെണ്ടയ്ക്ക പച്ചമുളക് എല്ലാം കൂടെ അതിലേക്കിടുക, വറുത്തതെല്ലാം കൂടെ അതിലേക്കിടുക. അങ്ങനെ തയ്യാറാക്കിയ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടിയാണിത്. ഓക്കെ, റെഡി. താങ്ക് യു.